പട്ടാമ്പിയെയും തൃത്താലയും കോർത്തിണക്കി നിലയോര ടൂറിസത്തിന് സാധ്യത തെളിയുന്നു. നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിനാണ് DTPCയുടെ അനുകൂല മറുപടി ലഭിച്ചത്. ഭാരതപ്പുഴ പുനരുജ്ജീവനത്തോടൊപ്പം വികസന കുതിപ്പിനും പദ്ധതി മുതൽക്കൂട്ടാകും. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഓങ്ങല്ലൂർ, ചെങ്ങണാംകുന്ന്, തടയണ മുതൽ തൃത്താല, വെള്ളിയാങ്കല് പാലം വരെ പൈതൃക ടൂറിസം സോണായി പ്രഖ്യാപിക്കണമെന്നായിരുന്നു ആവശ്യം. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഉതകുന്ന വികസന പദ്ധതികൾ നടപ്പാക്കുകയും വേണമെന്ന് നിർദ്ദേശം ഉയർന്നിരുന്നു. ഇതിനാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ അനുകൂല മറുപടി ലഭിച്ചത്. പദ്ധതി നടപ്പായാൽ ഭാരതപ്പുഴ നേരിടുന്ന കയ്യേറ്റവും മലിനീകരണവും തടയാൻ കഴിയും. നവകേരള സദസ്സിൽ അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയുടെ ചെയർമാൻ ഹുസൈൻ തട്ടത്താഴത്ത് നൽകിയ നിവേദനത്തിനാണ് മറുപടി. നമ്മുടെ എത്രയോ ആളുകളുടെ കുടിവെള്ളമാണ് നമ്മുടെ ഭാരതപ്പുഴ. ലക്ഷക്കണക്കിന് ആളുകൾ, വിവിധ ജില്ലകളിലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ കുടിവെള്ളമാണ്. അത് സംരക്ഷിക്കപ്പെടും. അപ്പോൾ അതുപോലെ തന്നെ പുഴയെ ഈ ഭാഗം ഒരു പൈതൃക സ്വത്തായി പ്രഖ്യാപിക്കുന്നതോടുകൂടെ പുഴയിലേക്കുള്ള കയ്യേറ്റം, അതുപോലെ തന്നെ പുഴയിലെ ഒഴുകിയെത്തുന്ന ആൾക്കാർ കൊണ്ടിടുന്ന വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഇതെല്ലാം ഒരു പരിധിവരെ തടയപ്പെടുമെന്നൊരു പ്രതീക്ഷ കൂടെ വെച്ചിട്ടാണ് ഇത്തരമൊരു ആവശ്യം നമ്മൾ നവകേരള യാത്രയിൽ അറിയിക്കുകയുണ്ടായി. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളുടെ വികസന കുതിപ്പിനും ഇതിലൂടെ സാധ്യമാകും. കുടുംബസമേതം വിശ്രമവേളകൾ ചിലവഴിക്കാൻ പട്ടാമ്പിയിൽ ഒരിടത്തും ഇപ്പോൾ സൗകര്യമില്ല. പട്ടാമ്പി ടൗൺ പാർക്ക് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയില്ല. നീണ്ടുകിടക്കുന്ന നിളാതീരവും ചെങ്ങണാംകുന്നിലെയും വെള്ളിയാങ്കല്ലിലെയും ജലസമൃദ്ധിയും നിർദ്ദിഷ്ട കീഴായൂർ തടയണയുമെല്ലാം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഉതകുന്നതാണ്. 2 മണ്ഡലങ്ങളിലായി നീണ്ടുകിടക്കുന്ന ഈ മേഖല പൈതൃക ടൂറിസം സോണായി പ്രഖ്യാപിക്കുകയും വികസന പദ്ധതികൾ നടത്തുകയും ചെയ്താൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയും. പട്ടാമ്പിയിൽ സാഹസിക ടൂറിസത്തിനും സാധ്യത ഏറെയാണ്. സൈക്ലിംഗ്, വാക്ക്വേ, മോട്ടോർ ഗ്ലൈഡിംഗ്, ബീച്ച് വോളി, ബോട്ടിംഗ് തുടങ്ങിയ വലിയ ടൂറിസം സാധ്യതകളും ഈ പ്രദേശത്തിനുണ്ട്. പദ്ധതിയിലൂടെ നിരവധി പേർക്ക് തൊഴിൽ അവസരങ്ങളും ലഭിക്കും. അതോടൊപ്പം വാണിജ്യ വ്യാപാര മേഖലയിലും ഉണർവുണ്ടാവും. ന്യൂസ് 18 പട്ടാമ്പി.